ചർച്ച് ബെൽസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചർച്ച് ബെൽസിലെ വിശേഷങ്ങളിലേക്ക് പോകും മുൻപ് പതിവ് പോലെ ബൈബിൾ വചനത്തോടുകൂടി തുടങ്ങാം. സങ്കീർത്തനങ്ങൾ 37. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കാം. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക. കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തിത്തരും. കർത്താവിന്റെ മുൻപിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ ശക്തമായ ദൈവവിശ്വാസത്തിലും ദൈവസ്നേഹത്തിലും നയിക്കുന്നതിൽ വലിയ പങ്കാണ് വിൻസെൻഷ്യൻ സഭയ്ക്കുള്ളത്. ബഹുമാനപ്പെട്ട വർക്കി കാട്ടറാത്തച്ഛനാണ് വിൻസെൻഷ്യൻ സഭയുടെ സ്ഥാപകൻ. അച്ഛന്റെ 87ാം ചരമവാർഷികം ഈ കഴിഞ്ഞ ആഴ്ചയിൽ ആചരിച്ചു. വൈക്കത്തിനടുത്ത് തോട്ടകം സെന്റ് ഗ്രിഗോറിയോസ് പള്ളിയിലാണ് അച്ഛന്റെ ശ്രാദ്ധ ദിനാചരണ ചടങ്ങുകൾ നടന്നത്. സീറോ മലബാർ സഭ കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ പിതാവാണ് വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ദൈവചിന്തകളിലൂടെയും ജീവിത വിശുദ്ധിയിലൂടെയും സാധാരണക്കാരായ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടിയ ജനകീയനായ പുണ്യാത്മാവായിരുന്നു വർക്കി കാട്രാത്തച്ഛൻ എന്ന പിതാവ് കുർബാന മധ്യേ നൽകിയ സന്ദേശത്തിൽ പറഞ്ഞു. എനിക്കൊരു മാമോദിസ മുങ്ങാനുണ്ട്, അത് പൂർത്തിയാകുവോളം ഞാനെത്ര ഞെരുങ്ങുന്നു എന്ന് ചിന്തിച്ച ഒരാളാണ്. കർത്താവിന്റെ വചനങ്ങളെ അക്ഷരം പ്രതി കടമെടുത്ത് ചിന്തിച്ച ഒരാളാണ് കാട്ടറാത്ത് വർക്കിച്ചനും. ഒരു സന്യാസ സമൂഹം സ്ഥാപിച്ച് അതിനടിത്തറയിടുക, അംഗങ്ങളെ സ്വീകരിക്കുക, സമൂഹത്തിന് ദിശാബോധം നൽകുക, നിയമാവലി തയ്യാറാക്കുക എന്നൊക്കെയുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. തന്മൂലം ഈ ക്ലേശത്തിന്റെ വഴി തെരഞ്ഞെടുക്കുവാൻ ബഹുമാനപ്പെട്ട വർഗീസിനെ പ്രേരിപ്പിച്ചത് ദൈവത്തിന്റെ ആത്മാവാണെന്ന് കണ്ടെത്താൻ ഏറെ ബുദ്ധിമുട്ടില്ല. തന്റെ ഈ സാഹസിക യജ്ഞത്തിന് പ്രേരണ ലഭിച്ചത് വിശുദ്ധ വിൻസെന്റ് ഡി പോളിൽ നിന്നാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബഹുമാനപ്പെട്ട വർക്കിയച്ഛന്റെ പേരിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി രൂപീകരിച്ചിട്ടുള്ള കാട്ടറാത്ത് ചാരിറ്റിയുടെ നേതൃത്വത്തിൽ ധനസഹായ വിതരണങ്ങളും അന്നേ ദിവസം നടന്നു. തോട്ടകം ഇടവകയിലെ ഒരു കുടുംബത്തിന് വീട് നിർമ്മിക്കുന്നതിനുള്ള തറക്കല്ല് വെഞ്ചിരിപ്പ് കർമ്മവും അന്നേ ദിവസം തന്നെ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ നിർവഹിച്ചു. കാട്ടറാത്ത് വർക്കി പിതാവ്, കാരണം അദ്ദേഹം വിൻസെൻഷ്യൻ സഭയുടെ മുഴുവനും എന്റെയും പിതാവാണ്. എന്റെ വിൻസെൻഷ്യൻ അസ്തിത്വത്തിന്റെ വിൻസെൻഷ്യൻ ദൈവ വിളിയുടെ വിൻസെൻഷ്യൻ ശുശ്രൂഷയുടെ ഒക്കെ നിദാനമായ പിതാവാണ് എത്രയും പെരിയ ബഹുമാനപ്പെട്ട കാട്ടറാത്തച്ഛൻ. യൂദാസ്ലീഹായുടെ നാമധേയത്തിൽ പ്രശസ്തമായ ദേവാലയമാണ് വരാപ്പുഴ അതിരൂപതയിൽ ഉൾപ്പെട്ട അങ്കമാലി യൂദാപുരം പള്ളി. കഴിഞ്ഞ ഒക്ടോബർ 25-നായിരുന്നു പള്ളിയിൽ യൂദാസ്ലീഹായുടെ ഊട്ടുതിരുനാൾ ആഘോഷിച്ചത്. 2 ലക്ഷത്തോളം പേരാണ് ഊട്ടുതിരുനാളിൽ പങ്കെടുക്കാനായി പള്ളിയിലെത്തിയത്. യൂദാപുരം പള്ളിയിലെ ഈ വർഷത്തെ തിരുനാളിന്റെ എടുത്തു പറയേണ്ട പ്രത്യേകത തിരുനാളിനോടനുബന്ധിച്ച് 50 ലക്ഷത്തോളം രൂപയുടെ കാരുണ്യ പ്രവൃത്തികൾ നടത്തി എന്നുള്ളതാണ്.
പ്രധാനമായും പ്രളയ ദുരിതത്തിൽപ്പെട്ടവരെ സഹായിക്കുന്നതിനു വേണ്ടിയിട്ടാണ് 50 ലക്ഷം രൂപ യൂദാപുരം പള്ളി മാറ്റിവെച്ചത്. സഹായം ലഭിക്കുന്നതിന് അർഹരായവരെ കണ്ടെത്തുന്നതിനായി പ്രത്യേകം കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. നവംബർ 4 നടക്കുന്ന ചടങ്ങിൽ ദുരിതാശ്വാസ സഹായങ്ങൾ വിതരണം ചെയ്യും. ദൈവത്തിന്റെ കൃപ നിറഞ്ഞ ഈ സമയത്ത് പ്രത്യേകമായും ഈ വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചാരിറ്റി നന്മ പ്രവർത്തനമായി യൂദാപുരം തീർത്ഥാടന കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നത് അങ്കമാലി നിയോജക മണ്ഡലത്തിലെ 8 പഞ്ചായത്തുകളിലും ഒരു മുനിസിപ്പാലിറ്റിയിലുമായി ഉള്ള എല്ലാ നാനാജാതി മതസ്ഥരായവർക്ക് നൽകുന്ന ദുരിതാശ്വാസ സഹായമാണ്. അതിനുവേണ്ടി 500ഓളം പേരടങ്ങുന്ന ഒരു കമ്മിറ്റിയിൽ നിന്നും എല്ലാ ഭവനങ്ങളും തിരഞ്ഞ് അന്വേഷിച്ചറിഞ്ഞ് അവിടേക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നൽകുന്ന ഒരു വലിയ തീവ്രമായ നന്മ പ്രവർത്തനത്തിലാണ് ഈ വർഷം യൂദാപുരം തീർത്ഥാടന കേന്ദ്രം ലക്ഷ്യമാക്കിയിരിക്കുക. ഏതാണ്ട് 50 ലക്ഷം രൂപയോളമാണ് ഇതിനുവേണ്ടി സ്വരുക്കൂട്ടുവാൻ വേണ്ടി ഞങ്ങൾ താൽപര്യപ്പെടുന്നതും അതുവഴി പാവങ്ങളിലേക്ക് ദൈവത്തിന്റെ കൃപയുടെ ഒരുപാട് നന്മയുടെ അനുഭവങ്ങൾ കടന്നു വരുവാൻ ഈ ഊട്ടുതിരുനാള് സാധ്യമാകട്ടെ എന്നും ഒപ്പം തന്നെ ഇവിടേക്ക് കടന്നു വരുന്ന ഏതാണ്ട് 2 ലക്ഷത്തിലധികം തീർത്ഥാടകർക്ക് ദൈവത്തിന്റെ വലിയ സ്നേഹം ലഭിക്കട്ടെയെന്നും ആശംസിക്കുന്നു. എല്ലാവരെയും വിശുദ്ധ യൂദാശ്ലീഹായുടെ തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് റവറന്റ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവാണ് ഊട്ടുനേർച്ച ആശീർവദിച്ചത്. തുടർന്ന് പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആഘോഷമായ തിരുനാൾ കുർബാനയും നടന്നു. യേശുവിന്റെ അപ്പോസ്തലനായ വിശുദ്ധ യൂദാശ്ലീഹായുടെ തീർത്ഥാടന കേന്ദ്രമായ അങ്കമാലി യൂദാപുരം തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് അനുദിനമെന്നോണം പരിശതം ആളുകൾ വന്ന് പ്രാർത്ഥിച്ച് ആധ്യാത്മികവും ഭൗതികവുമായ ധാരാളം നന്മകൾ നേടി മനസ്സമാധാനത്തോടെ തിരിച്ചു പോകുന്ന അനുഭവമാണുള്ളത്. പ്രത്യേകിച്ചും ഈ തിരുനാൾ ദിവസങ്ങളിൽ 10,000-കണക്കിന് ആളുകൾ ദിവ്യബലിയിലും മറ്റ് തിരുക്കർമ്മങ്ങളിലും സംബന്ധിക്കുവാനും ഇന്ന് നടക്കുന്ന ഊട്ടുസദ്യയിൽ പങ്കെടുക്കുവാനും എത്തിയിരിക്കുകയാണ്. ഞാൻ അതിരാവിലെ ഈ നേർച്ച സദ്യ ആശീർവദിക്കുകയും ഒരു മതമൈത്രിയുടെ അടയാളമായി ഒരു ഹൈന്ദവ കുടുംബത്തിന് ആദ്യം നേർച്ച വിളമ്പുകയും ചെയ്തു. ഇനിയും ഇവിടെ കടന്നുവരുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് വിശുദ്ധൻ വഴി ധാരാളം സ്വർഗീയ അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഊട്ടുനേർച്ചയോടൊപ്പം കുട്ടികൾക്ക് ആദ്യ ചോറൂണിനുള്ള സൌകര്യവും പള്ളിയിൽ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നവംബർ 1 തിരുനാളിന്റെ 8ാം ഇടം ആഘോഷിക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ എന്നും വളരെയധികം ശ്രദ്ധ പതിപ്പിക്കുന്ന ഒരു ഇടവകയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉൾപ്പെട്ട എളംകുളം ലിറ്റിൽ ഫ്ലവർ ചർച്ച്. ഒരുപാട് കാരുണ്യ പ്രവൃത്തികൾ ഇവർ നടത്തിവരുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായും നമുക്ക് എടുത്തു പറയാവുന്ന ഒരു കാര്യം, ഈ പ്രളയ ദുരിതമുണ്ടായതിനു ശേഷം ആലുവ ആലങ്ങാട്ട് കുന്നേൽ ഇൻഫന്റ് ജീസസ് പള്ളി ഇടവക, ഒരു ചെറിയ ഇടവകയാണ്, ആ ഇടവകയെ ദത്തെടുത്തിരിക്കുകയാണ് എളംകുളം പള്ളി. മാത്രമല്ല, ഈ വർഷത്തെ തിരുനാളിന്റെ ആഘോഷങ്ങളൊക്കെ വളരെ കുറച്ചുകൊണ്ടാണ് പ്രളയ ദുരിതത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് പുതിയ വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. ഇടവക വികാരി ഫാദർ തോമസ് മാങ്ങാട്ടിന്റെ നേതൃത്വത്തിലാണ് തിരുനാൾ പ്രസിഡന്റുമാർ ചേർന്ന് വീടുകൾ നിർമ്മിച്ചു നൽകിയത്. ഇതോടൊപ്പം 2 വീടുകളുടെ നവീകരണ പ്രവർത്തനങ്ങളും നടത്തിവരുന്നുണ്ട്. എന്റെ പേര് ഫാദർ തോമസ് മങ്ങാട്ട്. ഞാൻ എറണാകുളം
ഇളംകുളം ലിറ്റിൽ ഫ്ലവർ പള്ളിയിലെ വികാരിയായിട്ട് സേവനം ചെയ്യുകയാണ്. ഈ കഴിഞ്ഞ നാളുകളിൽ പ്രളയത്തോട് അനുബന്ധിച്ച് നമ്മുടെ ഈ ദേവാലയത്തിൽ നിന്ന് വളരെയേറെ ജീവകാരുണ്യ പ്രവൃത്തികൾ ദൈവകൃപയാൽ ഞങ്ങൾക്ക് ചെയ്യുവാനായിട്ട് കഴിഞ്ഞു. പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ടുള്ളത്, ഈ ദേവാലയത്തിന്റെ തിരുനാളാഘോഷങ്ങൾ വളരെയധികം കുറച്ചുകൊണ്ട് ഇവിടെ 2 വീടുകൾ പൂർണ്ണമായി പണിതു കൊടുക്കുവാൻ പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് കഴിയുണ്ടായി. അതാണ് തിരുനാളോടനുബന്ധിച്ച് ഞങ്ങൾ ചെയ്ത വലിയൊരു കാര്യം. മറ്റൊന്ന്, ഈ പ്രളയബാധിതമായ സന്ദർഭത്തിൽ ഞങ്ങളൊരു ഇടവകയെ പൂർണ്ണമായിട്ട് ദത്തെടുക്കുകയുണ്ടായത്. ആലുവയ്ക്കടുത്തുള്ള ആലങ്ങാട് കുന്നേൽ ഇൻഫന്റ് ജീസസ് ദേവാലയത്തെയാണ് ഞങ്ങൾ തെരഞ്ഞെടുത്തത്. അവിടെ ജാതി മത ഭേദമന്യേ 178 കുടുംബങ്ങൾക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്യുകയുണ്ടായി. ആലുവ ആലങ്ങാട്ടുകുന്നേൽ ഇൻഫന്റ് ജീസസ് ഇടവകയുടെ പ്രദേശത്തുള്ള 178 കുടുംബങ്ങളെയാണ് എളംകുളം ലിറ്റിൽ ഫ്ലവർ പള്ളി ഏറ്റെടുത്തത്. ഇതിൽ നാനാജാതി മതസ്ഥരായ കുടുംബങ്ങളും പെടും. വീടുകളുടെ മെയിന്റനൻസ്, കുട്ടികൾക്കുള്ള പഠനസഹായം, രോഗികളായവർക്കുള്ള ചികിത്സാ സഹായം എല്ലാം എളംകുളം പള്ളി നൽകും. ഈ ജീവകാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിവിധ സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് ആലങ്ങാട് കുന്നേൽ ദേവാലയത്തിൽ പോവുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സാധന സാമഗ്രികൾ, ഉൽപ്പന്നങ്ങൾ, ജീവന ഉപാധികൾ, അതോടൊപ്പം തന്നെ ബിസിനസ്സിൽ നഷ്ടപ്പെട്ടു പോയ കാര്യങ്ങൾ അവർക്ക് നൽകാൻ ഏത് തരത്തിൽ കഴിയുമോ അപ്രകാരം ചെയ്യുവാനായിട്ടാണ് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചിട്ടുള്ളത്. തുടർന്നും ഞങ്ങൾ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുക, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായിട്ടുള്ള ഫീസ് കൊടുക്കുക എല്ലാ മാസവും. അതോടൊപ്പം തന്നെ രോഗികളായി ആരെങ്കിലും ഒക്കെ കഴിയുന്നുണ്ടെങ്കിൽ അവരുടെ മെഡിസിൻ ആവശ്യമായിട്ടുള്ള പണം സ്വരൂപിച്ച് നൽകുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഇനി ഞങ്ങൾ ചെയ്യാനായിട്ട് പോവുക. ഈ ദേവാലയത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ജീവകാരുണ്യ പ്രവർത്തനം എന്ന് പറയുന്നത് ഭവനരഹിതരായവർക്ക് ഭവനം പണിതു കൊടുക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ 4 വർഷത്തോളമായി ഭവനരഹിതരായ കുടുംബങ്ങളെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്ന ഒരു പദ്ധതി എളംകുളം പള്ളി നടപ്പിലാക്കി വരുന്നുണ്ട്. ഇതുവരെ 20ഓളം വീടുകളാണ് ഇങ്ങനെ നിർമ്മിച്ചു നൽകിയത്. പ്രളയദുരിതത്തിൽ നിന്നും കരകയറുന്നതിന്റെ ഭാഗമായി ഇരിങ്ങാലക്കുട രൂപതയുടെ നേതൃത്വത്തിൽ ഇനിയുള്ള 1 വർഷത്തോളം അതിജീവന വർഷമായി ആചരിക്കുന്ന കാര്യം നമ്മൾ ഇതിനു മുൻപ് ചർച്ച് ബെൽസിലൂടെ പങ്കുവച്ചിട്ടുള്ളതാണ്. അതിജീവന വർഷത്തിന്റെ ഭാഗമായി രൂപതയിലെ വിവിധ ഇടവകകളിൽ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടത്തിവരുന്നത്. കൊടകരയ്ക്കടുത്ത് വാസുപുരം സെന്റ് ആന്റണീസ് ഇടവക 5 ലക്ഷത്തോളം രൂപയാണ് ഇത്തരത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ മാറ്റിവച്ചിരിക്കുന്നത്. ോളം കുടുംബങ്ങൾ മാത്രമുള്ള ഒരു ചെറിയ ഇടവകയാണിത്. രൂപതയുടെയോ ഇടവകയുടെയോ അതിർത്തിയൊന്നും നോക്കാതെ 16 കുടുംബങ്ങളെ ഇടവക ദത്തെടുത്തിരിക്കുകയാണ്. ഇവർക്ക് ആവശ്യമായ വീടുകളുടെ മെയിന്റനൻസ്, കുട്ടികളുടെ വിദ്യാഭ്യാസം, രോഗികളുടെ ചികിത്സ, ഇതിനുള്ള സഹായങ്ങളെല്ലാം ഇടവക ചെയ്തു നൽകുകയാണ്. ദൈവത്തിന് സ്തുതി. ഞാൻ ഫാദർ ജിനോ മാളക്കാരൻ, വാസുപുരം സെന്റ് ആന്റണീസ് ഇടവക വികാരിയായി ശുശ്രൂഷ ചെയ്യുന്നു. ഈ വർഷം അപ്രതീക്ഷിതമായി കേരളത്തിൽ സംഭവിച്ച പ്രളയ ദുരിതത്തിന്റെ പശ്ചാത്തലത്തിൽ ഇരിഞ്ഞാലക്കുട രൂപത മെത്രാൻ അഭിവന്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവ് അതിജീവന വർഷമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ദൈവജനത്തെയും ഈ നാടിനെയും ആത്മീയമായും സാമൂഹികമായും സാമ്പത്തികമായും ഉണർത്തുക, പുനർജീവിപ്പിക്കുക എന്നതാണ് ഈ വർഷത്തിന്റെ ലക്ഷ്യം. ഈ വലിയ ലക്ഷ്യത്തോട് ചേർന്നുകൊണ്ട് 175ഓളം കുടുംബങ്ങളുള്ള വാസുപുരം സെന്റ് ആന്റണീസ് ഇടവക 5 ലക്ഷം രൂപയുടെ അതിജീവന വർഷ കാരുണ്യ നിധി സ്വരൂപിച്ചിരിക്കുന്നു. ഈ കാരുണ്യനിധി രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ലാസർ കുറ്റിക്കാടനച്ചൻ ഈ ഞായറാഴ്ച ഉദ്ഘാടനം ചെയ്യുകയും പദ്ധതി പ്രഖ്യാപിക്കുകയും ചെയ്തു. 16 കുടുംബങ്ങൾക്ക് സാമ്പത്തികമായും ഒരു ഭവനത്തിന്റെ ഭാഗികമായ നിർമ്മാണത്തിനും മറ്റൊരു വീടിന്റെ പൂർണ്ണമായ നിർമ്മാണത്തിനും ഈ പദ്ധതിയിലൂടെ സഹായം ലഭിക്കുന്നതാണ്. 16 കുടുംബങ്ങളിൽ
12 കുടുംബങ്ങൾ വാസുപുരം ദേശത്തും 4 കുടുംബങ്ങൾ വാസുപുരം ദേശത്തിന് പുറത്തുമാണ്. ഈ നവംബർ മാസം മുതൽ അടുത്ത ഓഗസ്റ്റ് മാസം വരെയുള്ള 10 മാസത്തേക്ക് സാമ്പത്തികമായും പ്രാർത്ഥനയിലൂടെയും ഈ കുടുംബങ്ങളെ സഹായിക്കാൻ വാസുപുരം ഇടവക ഈ കർമ്മ പദ്ധതിയിലൂടെ വഴിയൊരുക്കുന്നു. ഈ കർമ്മ പദ്ധതിയിൽ സഹകരിക്കുന്ന ഈ ഇടവകയിലെ എന്റെ സ്വന്തം ജനത്തോട് വലിയ നന്ദിയോടും ദൈവത്തിന്റെ മുൻപിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ കാരുണ്യം അനേകരിലേക്ക് ഒഴുക്കാൻ ഈ ഇടവകയുടെ മാതൃക അനേകർക്ക് പ്രചോദനം നൽകാൻ ഇടവരുത്തട്ടെ. വാസുപുരം ഇടവകയിലെ പ്രതിനിധി യോഗം രൂപം കൊടുത്ത ഒരു പ്രത്യേക കമ്മിറ്റിയാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത്. ഒരു വീടിന്റെ പുനർനിർമ്മാണത്തിനും മറ്റൊരു വീട് ഭാഗികമായി പുനർനിർമ്മിക്കുന്നതിനും വേണ്ട സഹായം ഈ പദ്ധതി ചെയ്യുന്നുണ്ട്. എന്റെ പേര് ജിജു, ഇടവക പ്രതിനിധി യോഗം സെക്രട്ടറി. ഇരിങ്ങാലക്കുട രൂപതയുടെ അതിജീവന വർഷത്തിന്റെ ഭാഗമായി ഞങ്ങളുടെ ഇടവകയിൽ 5 ലക്ഷം രൂപയുടെ കാരുണ്യ പ്രവർത്തികളാണ് ഈ വർഷം നടപ്പിലാക്കുന്നത്. നാനാജാതി മതസ്ഥരായ 16 കുടുംബങ്ങളെ ഈ പദ്ധതിയിലൂടെ ഞങ്ങൾ സഹായിക്കുന്നു. ഇടവകയ്ക്ക് പുറത്ത് ചാലക്കുടി, കുണ്ടൂര്, തൊട്ടിപ്പാള്, ചേർപ്പ് തുടങ്ങിയ സ്ഥലങ്ങളിലെ കുടുംബങ്ങളെ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. 2018 നവംബർ മുതൽ 2019 ആഗസ്റ്റ് വരെ 10 മാസമാണ് ഈ പദ്ധതിയിലൂടെ സഹായം ഞങ്ങൾ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഈ പദ്ധതിക്ക് വേണ്ട 5 ലക്ഷം രൂപ ഞങ്ങൾ സ്വരൂപിക്കുന്നത് ഇടവകയിൽ ഉള്ള വ്യക്തികളുടെ ജോലിയിലെ ആദ്യ ശമ്പളത്തിൽ നിന്നും മറ്റ് സംഭാവനകളിൽ നിന്നുമാണ് ഞങ്ങൾ ഈ പണം സ്വരൂപിച്ചിരിക്കുന്നത്. എറണാകുളം തോപ്പുംപടിയിലുള്ള ഔവർ ലേഡി കോൺവെന്റ് സ്കൂൾ നടപ്പിലാക്കി വരുന്ന ഹൌസ് ചലഞ്ച് എന്ന പദ്ധതിയെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് ചർച്ചവത്സരത്തിലൂടെ പലതവണ വിശേഷങ്ങൾ പങ്കുവച്ചിട്ടുള്ളതാണ്. 85ഓളം വീടുകൾ അവർ നിർമ്മിച്ചു നൽകിക്കഴിഞ്ഞു. ഇതിലൊരു 10 വീടുകളുടെ നിർമ്മാണം ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. ഇനി മറ്റൊരു വിശേഷം, പ്രളയ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് സ്കൂളിന്റെ നേതൃത്വത്തിൽ ഒരു പുതിയ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ഹോപ്പ് പ്രൊജക്ട് എന്ന പേരിലാണ് 1 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. പ്രളയദുരന്തം ബാധിച്ച വിവിധ പ്രദേശങ്ങളിൽ നിന്നും 150 കുടുംബങ്ങളെ ദത്തെടുക്കുന്നതാണ് ഹോപ്പ് പ്രൊജക്ട്. ഇതിൽ 100 കുടുംബങ്ങളെ എറണാകുളം ജില്ലയിൽ നിന്നും ബാക്കി 50 കുടുംബങ്ങളെ കുട്ടനാട്ടിൽ നിന്നുമാണ് ദത്തെടുക്കുന്നത്. തോപ്പുംപടി അവർ ലേഡീസ് കോൺവെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ സമൂഹ സൗഹൃദ വിദ്യാലയം എന്നാണ് അറിയപ്പെടുന്നത്. സമൂഹത്തില് വിവിധങ്ങളായ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ ഈ വിദ്യാഭ്യാസ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് ഹൌസ് ചാലഞ്ച് എന്ന പദ്ധതി. ഹൌസ് ചാലഞ്ച് പദ്ധതിയുടെ ലക്ഷ്യം തന്നെ ഭവനരഹിതരില്ലാത്ത ഒരു സമൂഹത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. സുമനസ്സുകളുടെ സഹകരണത്തോടെ ഈ വിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ ഹൌസ് ചാലഞ്ച് എന്ന പദ്ധതിയിലൂടെ 85 വീടുകളോളം നമ്മൾ പൂർത്തിയാക്കി കഴിഞ്ഞു ഇതിനോടകം. ഇനി ഒരു 10 വീടുകളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രളയബാധിത പ്രദേശങ്ങളിൽ പോവുകയും അവിടെ ഒരു 150 കുടുംബങ്ങൾ ഞങ്ങൾ ദത്തെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഓഗസ്റ്റ് 15 തുടങ്ങി അടുത്ത ഓഗസ്റ്റ് 15 വരെ ഒരു 1 ഇയർ പ്രോജക്റ്റാണ്. ഒരു വർഷം ഞങ്ങൾ ഈ 150 കുടുംബത്തെ ദത്തെടുത്തുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് ഈ ഒരു വർഷം കൊണ്ട് ഈ കുടുംബങ്ങളെ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് 100 കുടുംബങ്ങൾ നമ്മുടെ എറണാകുളം ജില്ലയിൽ തന്നെ കോതാട്, ഗോതുരത്ത്, ചേരാനല്ലൂര്, മഞ്ഞുമ്മേല്, കൂനമ്മാവ് ഇത്തരം ഈ സ്ഥലങ്ങളിലൊക്കെയാണ്, ചേന്നമംഗലം, ഇവിടെയൊക്കെയാണ് ഞങ്ങൾ 100 കുടുംബങ്ങളെ ഏറ്റെടുത്തിരിക്കുന്നത്. 50 കുടുംബങ്ങൾ കുട്ടനാട് ഭാഗത്താണ്. അങ്ങനെ 150 കുടുംബങ്ങളെയാണ് ഞങ്ങളിപ്പോൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് 150 കുടുംബങ്ങളിൽ 4 കുടുംബങ്ങൾ, വീടുകൾ നഷ്ടപ്പെട്ട 4 കുടുംബങ്ങളുടെ ഭവന നിർമ്മാണം ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതെല്ലാം നടക്കുന്നത് നമ്മുടെ വിദ്യാലയത്തിലെ കുട്ടികളും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും എല്ലാവരും ഈ പദ്ധതിയിൽ പങ്കാളികളാണ്. അവരവരുടെ വീട്ടുകളിലെ ആഘോഷങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ആഘോഷത്തിന് ഉപയോഗിക്കുന്നതിന്റെ ഒരു പങ്ക് ഈ പദ്ധതിയിലേക്ക് നൽകുകയാണ് ചെയ്യുന്നത്. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒപ്പം സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ള ഒട്ടനവധി സുമനസ്സുകളുടെ സഹായത്തോടു കൂടിയാണ് ഈ പദ്ധതികളെല്ലാം നടപ്പിലാക്കുന്നത്. സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ഇനിയുള്ള ഒരു വർഷക്കാലത്തേക്ക് വിവിധ ആഘോഷാവസരങ്ങളിൽ തങ്ങൾക്ക് പുതുവസ്ത്രങ്ങൾ ഇനി വാങ്ങേണ്ട എന്ന് തീരുമാനിക്കുകയും ഈ പണം ഹോപ്പ് പ്രോജക്റ്റിലേക്ക് നൽകുകയും ചെയ്തിരിക്കുകയാണ്. പ്രളയ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി ഒരു 4 വീടുകളും സ്കൂൾ നിർമ്മിച്ചു നൽകുന്നുണ്ട്. പ്രളയത്തിൽ അകപ്പെട്ടു പോയ കുടുംബങ്ങൾക്ക് ഒരു പ്രതീക്ഷയായിട്ട് ഞങ്ങൾ ഹോപ്പ് എന്ന പേരിലൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഞങ്ങൾ ഇവിടുത്തെ അധ്യാപകർ ടീമുകളായിട്ട് തിരിഞ്ഞ് ഓരോ സ്ഥലങ്ങളിൽ ചെന്ന് അവരുടെ അവസ്ഥ കണ്ട് മനസ്സിലാക്കി ഞങ്ങൾ 150 കുടുംബങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. അതിന്റെ 1ാം ഘട്ടമായിട്ട് ഞങ്ങൾ അവർക്ക് കുറച്ച് സാധനങ്ങളും പോക്കറ്റ് മണിയും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വർഷം കൊണ്ട് അവരുടെ ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന് കരകയറ്റണമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതിന് ആ ഒരു ലക്ഷ്യത്തോടു കൂടി ഈ വർഷം ഞങ്ങൾ എടുത്തിരിക്കുന്ന ഒരു കാര്യം, ഈ ഒരു വർഷം പുതിയതായി ഒന്നും വസ്ത്രമോ അല്ലെങ്കിൽ നമ്മുടെ ആർഭാടത്തിന്റെയും ആഘോഷത്തിന്റെയും ഭാഗമായിട്ട് ഒരു സാധനങ്ങളും ഞങ്ങൾ ഇവിടുത്തെ അധ്യാപകരും കുട്ടികളും ഒന്നും പുതിയതായി വാങ്ങിക്കില്ല എന്നൊരു പ്രതിജ്ഞയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ആ പണം ഈ കുടുംബങ്ങളെ ഉദ്ധരിക്കുന്നതിനായിട്ട് വിനിയോഗിക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൂടാതെ തന്നെ കൈപുണ്യം എന്നൊരു പരിപാടിക്കും ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നുണ്ട്. അതായത് ഇവിടുത്തെ അധ്യാപികമാര്, രക്ഷകർത്താക്കള്, കുട്ടികള് അവര് ഓരോ ഭാഗമായിട്ട് വീടുകളിൽ നിന്നും വളരെ രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി സ്കൂളിൽ കൊണ്ടുവരുന്നു. അത് പ്രദർശനവും അതിന്റെ വിൽപ്പനയും. അതിൽ നിന്നും സമാഹരിക്കുന്ന തുക ഈ കുടുംബങ്ങളെ ഉദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഏതാണ്ട് 4 കുടുംബങ്ങളുടെ ഭവനങ്ങൾ പൂർണ്ണമായും തകർന്നുപോയ 4 കുടുംബങ്ങളുടെ ഭവന നിർമ്മാണത്തിന് നമ്മൾ നേതൃത്വം കൊടുത്തു കഴിഞ്ഞു. അതുകൂടാതെ അവിടെ ആ കുടുംബങ്ങളിലുള്ള കുട്ടികളുടെ പഠനത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, അതല്ലെങ്കിൽ അവർക്ക് തൊഴിലിന് പറ്റിയ ഉപകരണങ്ങൾ, ഇതെല്ലാം തയ്യൽ മെഷീൻ ഇതുപോലെ നഷ്ടപ്പെട്ടു പോയ തയ്ച്ചുകൊണ്ടിരുന്ന പല കുടുംബങ്ങളുടെ തയ്യൽ മെഷീൻ നഷ്ടപ്പെട്ടു പോയി. ഞങ്ങൾ പലരുമായിട്ട് ഇടപെട്ട് അവർക്ക് പല കുടുംബങ്ങൾക്കും ഇതിനോടകം ആ ഉപകരണങ്ങൾ മെഷീൻ ഇപ്പൊ കൊടുത്തു കഴിഞ്ഞു. ഇനിയും ഞങ്ങൾ അവർക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങൾ സമാഹരിക്കുന്നതിനുള്ള ഒരു യജ്ഞത്തിലാണ്. ഈ ആഴ്ചയിലെ ചർച്ച വെൽസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. സഭാവാർത്തകളും നിങ്ങളുടെ ഇടവക വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ വിലാസം: ദ പ്രൊഡ്യൂസർ, ചർച്ച് വെൽസ് പ്രോഗ്രാം, കെയർ ഓഫ് ഡിവൈൻ വിഷൻ, ഡിവൈൻ മീഡിയ കോംപ്ലക്സ്, മുരിങ്ങൂർ PO, ചാലക്കുടി. പിൻ നമ്പർ 680309. ഫോൺ നമ്പർ 048027000893. മൊബൈൽ 860642000011.